FINTRAVELVLOGS-ന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് DJI Mini 2 ഫ്ലൈ മോർ കോംബോയുടെ അൺബോക്സിംഗ് ആണ്. DJI Mini 2-ൻ്റെ ഡ്രോൺ രണ്ട് വേരിയൻറ്റിൽ വരുന്നുണ്ട്. ഒന്ന് ബേസിക് പാക്കും രണ്ട് ഫ്ലൈ മോർ കോംബോയിലും. നമുക്ക് ഈ ഫ്ലൈ മോർ കോംബോയുടെ പാക്കിൽ എന്താ ഉള്ളതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. DJIയുടെ ഫ്ലൈ മോർ കോംബോയിൽ വരുന്ന പാക്കിങ് തന്നെ നല്ലൊരു ലെതർ കവറിലാണ് വരുന്നത്. നമുക്ക് ബേസിക് പാക്കാണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ നമ്മൾ ഡ്രോണും കൺട്രോളറും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, ഒരു ബാറ്ററി മാത്രം. നമുക്ക് ഈ കോംബോയിൽ വരുമ്പോൾ നമുക്ക് ഡ്രോണുണ്ട്, നമ്മുടെ കൺട്രോളറുണ്ട്, എക്സ്ട്രാ 2 ബാറ്ററിയും അതിൻ്റെ ചാർജിങ് ഹബ്ബും നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ 3 പെയർ പ്രൊപ്പല്ലേഴ്സുണ്ട്, എക്സ്ട്രാ ജോയ്സ്റ്റിക്ക് 2 വരുന്നുണ്ട്, ഒരു സ്ക്രൂ ഡ്രൈവർ, ഇത് കണക്ട് ചെയ്യാനായിട്ട് സ്ക്രൂ ഡ്രൈവേഴ്സ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഓരോ ഐഫോണിന് അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഫോൺസിന് കണക്ട് ചെയ്യേണ്ട റിമോട്ട് കൺട്രോളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണക്ടർ എക്സ്ട്രാ 2 നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ DJI Mini 2 അൾട്രാ ലൈറ്റ് ഡ്രോൺ. 249 ഗ്രാം മാത്രം തൂക്കം വരുന്ന ഡ്രോണാണിത്. ഇത്രയും സ്പെസിഫിക് ആയിട്ട് ഈ ഒരു തൂക്കം അല്ലെങ്കിൽ വെയിറ്റ് എടുത്തു പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 250 ഗ്രാമിന് മേളിലുള്ള ഡ്രോൺസ് എല്ലാം രജിസ്റ്റർ ചെയ്ത് സെപ്പറേറ്റ് ലൈസൻസ് എടുക്കണമെന്നൊരു റെഗുലേഷനുണ്ട്. പക്ഷേ DJI അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കാം 249 ഗ്രാം വെയിറ്റുള്ള ഒരു കുഞ്ഞൻ ഡ്രോൺ ഇറക്കിയിരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് ലൈസൻസിൻ്റെ ആവശ്യകത വരുന്നില്ല. പക്ഷേ നമ്മളിത് രജിസ്റ്റർ ചെയ്യണം. ഇതിൻ്റെ സൈറ്റുകളിൽ 1 ടൈം രജിസ്ട്രേഷൻ ഇതിന് ആവശ്യമാണ്. ഇത് വന്നിരിക്കുന്നത് തന്നെ നല്ലൊരു പാക്കിങ്ങോട് കൂടിയാണ്, പ്രൊപ്പല്ലർ ഗാർഡോട് കൂടിയാണ് നമ്മൾ ഈ ഡ്രോൺ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഗാർഡ് നമ്മുടെ പ്രൊപ്പല്ലേഴ്സിന് ഡാമേജ് ഉണ്ടാവാതിരിക്കുന്നതിന് വളരെ സഹായകമാണ്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഓപ്പൺ ആക്കി എടുക്കുക. അതേപോലെ തന്നെ ബാക്കിലേക്ക് നമ്മൾ താഴത്തേക്ക് കൂടിയാണ് നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ 249 ഗ്രാം മാത്രം വെയിറ്റുള്ള DJIയുടെ Mini 2 അൾട്രാ ലൈറ്റ് ഡ്രോണാണിത്. വെയിറ്റ് കുറവാണെന്ന് വിചാരിച്ച് ഇതിൻ്റെ പെർഫോമൻസിൽ കുറവൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏകദേശം 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരെ നമുക്കിത് ഫ്ലൈ ചെയ്യിക്കാനാവും. കമ്പനി അത് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് മാക്സിമം അത്രയും ചെയ്യാതിരിക്കുക. നമ്മുടെ ഐസൈറ്റിൽ നിന്ന് ഒരിക്കലും ഡ്രോൺ പോകാത്ത രീതിയിൽ വേണം നമ്മൾ ഫ്ലൈ ചെയ്യാനായിട്ട്. പക്ഷേ കമ്പനി 10 കിലോമീറ്റേഴ്സ് വരെ ഫ്ലൈ ചെയ്യാനുള്ള സജ്ജീകരണങ്ങൾ, ഫീച്ചേഴ്സ് ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ലെവൽ 5 വിൻഡ് റെസിസ്റ്റൻസ് ഉണ്ട്. അതായത് 19 മൈൽസ് പെർ അവറിലുള്ള കാറ്റ് വരെ ഇതിന് നമുക്ക് റെസിസ്റ്റ് ചെയ്ത് നിൽക്കാനാകും. പക്ഷേ അത് റെസ്റ്റ് ചെയ്ത് നിൽക്കുമ്പോൾ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ബാറ്ററി പെട്ടെന്ന് ഡ്രെയിനായിട്ട് തീർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഡ്രോണിൻ്റെ ഇതിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ നമുക്കിവിടെ താഴത്തെ ബട്ടൺസ് വരുന്നുണ്ട്. ഈ ബട്ടൺ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ബട്ടണിൽ 1 സിംഗിൾ ടൈം നമ്മൾ പ്രസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിലിട്ടിരിക്കുന്ന ബാറ്ററിയുടെ ചാർജിങ് ലെവലായിരിക്കും കാണിക്കുന്നത്. ഡ്രോൺ ഓൺ ആക്കുന്നതിന് നമ്മൾ ഒരു പ്രസ് ഞെക്കിയതിന് ശേഷം ഒരു ലോങ് പ്രസ്സും കൂടി ഉണ്ടെങ്കിൽ ഈ ഡ്രോൺ ഓൺ ആകും. അപ്പോൾ ആ ഒരു ചെറിയൊരു ശബ്ദത്തോടു കൂടി ഡ്രോൺ ഓൺ ആകും. അതിൻ്റെ പ്രൊപ്പല്ലേഴ്സൊക്കെ ചെറുതായിട്ടൊന്ന് അനങ്ങും. ഈ കാണുന്നത് 2 സെൻസേഴ്സാണ്. ഈ ഒരു ഡ്രോണിൻ്റെ പ്രത്യേകിച്ച് നമുക്ക് അടിഭാഗത്ത് മാത്രമേ സെൻസേഴ്സ് വരുന്നുള്ളൂ. ഫ്രണ്ടിലോ അല്ലെങ്കിൽ സൈഡ് ഭാഗത്തോ സെൻസേഴ്സ് ഒന്നും വരുന്നില്ല. നമ്മുടെ ക്യാമറ വരുന്നത് 4K റെസൊല്യൂഷനിലാണ്. നമുക്ക് 4K 30 ഫ്രെയിംസ് പെർ സെക്കൻഡ്സിൽ വരെ നമുക്ക് ഇത് ഷൂട്ട് ചെയ്യാനാകും. 3 ആക്സസ് ഗിംബലാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ സ്മൂത്ത് ആയിട്ടുള്ള വീഡിയോസ് നമുക്കിതിനകത്ത് റെക്കോർഡ് ചെയ്തെടുക്കാനാവും. അതേപോലെ നല്ലൊരു ക്യാമറ പ്രൊട്ടക്ടർ ഇതിന് വരുന്നുണ്ട്. അതുപോലെ ഗിംബലിനും കംപ്ലൈൻറ്റ് വരാതെ ഉപയോഗിച്ച് നമുക്കത് സൂക്ഷിക്കാവുന്നതാണ്. ഇതിൽ ഈ കാണുന്നത് USB ചാർജിങ് പോർട്ടാണ്. ഇത് ഇവിടെ നമുക്ക് മെമ്മറി കാർഡ് ഇടാനുള്ള പോർട്ടാണത്. ഇത് ബാറ്ററി,
30 മിനിറ്റാണ് ഇവർ ഫ്ലൈയിങ് ടൈം. ഒരു ബാറ്ററി ഫുൾ ചാർജ് ആയിട്ടുള്ള ഒരു ബാറ്ററിയിൽ 30 മിനിറ്റാണ് ഫ്ലൈയിങ് ടൈം അവർ ഓഫർ ചെയ്യുന്നത്. പക്ഷേ ആദ്യം പറഞ്ഞ പോലെ വിൻഡ് അധികമാണെങ്കിൽ അത്രയും ടൈം നമുക്ക് കിട്ടത്തില്ല. പക്ഷേ മാക്സിമം അതായത് ഒരു ബാറ്ററിയുടെ ഒരു 30% 20% ആകുമ്പോഴേക്കും ഫ്ലൈയിങ് നിർത്തുന്നതായിരിക്കും നമുക്കൊരു സേഫർ സൈഡ്. എപ്പോഴും അതായിരിക്കും നല്ലത്. ഈ ഒരു USB പോർട്ട് ഇവിടെ കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേസ് പാക്കിൽ വരുന്നത് ഡ്രോണും അതിൻ്റെ കൺട്രോളറും മാത്രമാണ്. അപ്പോൾ നമുക്ക് ചാർജിങ് ഹബ്ബ് അതിൻ്റെ കൂടെ ഇല്ല. അതുകൊണ്ട് സെപ്പറേറ്റ് ചാർജിങ് ഹബ്ബ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ബാറ്ററി ഡ്രോണിൻ്റെ ഉള്ളിൽ ഇട്ട് തന്നെ ഈ പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചാർജ് ചെയ്തെടുക്കാനാവും. ഇതാണ് ഇതിൻ്റെ റിമോട്ട് കൺട്രോൾ. ഇതിന് 2 ജോയ്സ്റ്റിക്ക് വരുന്നുണ്ട്. അതിവിടെയാണത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. നമുക്കതെടുത്ത് ഘടിപ്പിക്കാം. നമുക്ക് കോംബോ പാക്കിൻ്റെ കൂടെ നമുക്ക് എക്സ്ട്രാ 2 ജോയ്സ്റ്റിക്ക് കൂടെയും വരുന്നുണ്ട്. അവരത് തരുന്നുണ്ട്. എക്സ്ട്രാ 2 ജോയ്സ്റ്റിക്കാണിത് വരുന്നത്. നമ്മുടെ സ്വിച്ച് ഓൺ ഓഫ് ബട്ടണാണ്. പക്ഷേ ഇതിൽ നമ്മൾ ഒരു സിംഗിൾ പ്രസ്സിൽ നമുക്ക് ഇതിൻ്റെ ഈ റിമോട്ട് കൺട്രോളിൻ്റെ ബാറ്ററി ബാക്കപ്പ് അറിയാനായിട്ട് നമുക്ക് സാധിക്കും. 1 പ്രസ്, സെക്കൻഡ് പ്രസ് എന്ന് പറഞ്ഞാൽ ഹോൾഡ് ചെയ്തിട്ട് നമ്മുടെ റിമോട്ട് കൺട്രോൾ ചെറിയൊരു സൗണ്ടോടുകൂടി ഓൺ ആവും. ഡ്രോണിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 2 ജോയ്സ്റ്റിക്കുകളാണ്. ഇതെങ്ങനെയാണ് ഫ്ലൈ ചെയ്യേണ്ടതിനെക്കുറിച്ച് നമ്മൾ ഔട്ട്ഡോർ ഒരു ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഈ ജോയ്സ്റ്റിക്കിൻ്റെ ഫങ്ഷനും കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇത് വരുന്നത് ഈ സ്വിച്ച് എന്ന് പറയുന്നത് നമുക്ക് ഡ്രോണിൻ്റെ മോഡ് നമുക്ക് മാറ്റിയിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. 1 സിനി മോഡുണ്ട്, 2 നോർമലുണ്ട്, 3 സ്പോർട്സ് മോഡലുണ്ട്. സിനി മോഡൽ എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഡ്രോണിൻ്റെ മൂവ്മെൻറ്റ്സ് എല്ലാം വളരെ സ്ലോ ആയിരിക്കും. നമുക്ക് സിനിമാറ്റിക് സ്റ്റൈലിലുള്ള വീഡിയോസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ ജോയ്സ്റ്റിക്ക് വളരെ വേഗതയിൽ ഇത് മൂവ് ചെയ്താൽ പോലും ഡ്രോൺ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ സ്പീഡിൽ അത് ട്രാവൽ ചെയ്യത്തില്ല. അത് അതിൻ്റെ മോഡലിട്ട് കൊണ്ട് മാത്രമാണ്. കാരണം അത് ആ സിനിമ സ്റ്റൈൽ അല്ലെങ്കിൽ സിനിമാറ്റിക് ലുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ അവർ ആ മോഡ് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. 2 നോർമൽ സ്പീഡിൽ റണ്ണാവും. ആൻഡ് മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സ്പോർട്സ് മോഡലാണ്. അത് നമ്മുടെ ഡ്രോണിൻ്റെ മാക്സിമം സ്പീഡിൽ അത് ഫ്ലൈ ചെയ്യും. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും നല്ലൊരു ചേസിങ്ങിൻ്റെ ഒരു വീഡിയോസോ, ഒരു കാറ് ചേസ് ചെയ്യുന്ന വീഡിയോയോ, അങ്ങനെ എന്തെങ്കിലും നല്ല ടഫായിട്ടുള്ള വീഡിയോസ് എടുക്കണം എന്നുണ്ടെങ്കിൽ സ്പോർട്സ് മോഡിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഡ്രോണിന് നല്ല മൂവ്മെൻറ്റ് കിട്ടും. നെക്സ്റ്റ് നമ്മുടെ ഓപ്ഷൻസ് വരുന്നത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ശരിക്കും ഇതിൻ്റെ ആൻറ്റിന. റിമോട്ടും ഡ്രോണും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഇവിടെ നിന്നാണ്. ഈ ആൻറ്റിനയിൽ നിന്നാണ് സിഗ്നൽസ് ഡ്രോണിലേക്ക് പാസ് ചെയ്യുന്നത്. ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈൽ വെച്ചിട്ട് ഇവിടെ നമുക്ക് മൊബൈൽ വയ്ക്കാനും മൊബൈലിലേക്ക് ഈ ഒരു കേബിൾ വഴി കണക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കും. DJI ഫ്ലൈ ആപ്പ് എന്ന് പറഞ്ഞ് ഒരു ആപ്ലിക്കേഷനുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ആൻഡ്രോയിഡും iOS-ലും നമുക്കിത് ലഭ്യമാണ്. നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ബട്ടൺ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് റിട്ടേൺ ടു ഹോം എന്ന് പറഞ്ഞ ബട്ടണാണ്. അതായത് നമ്മൾ ഡ്രോൺ നമുക്കിപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ ഐസൈറ്റിൽ നിന്ന് വിട്ടുപോയി, ഡ്രോൺ കാണാൻ പറ്റുന്നില്ല, നമുക്ക് ഡ്രോണിനെ തിരിച്ച് വിളിക്കണമെങ്കിൽ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡ്രോൺ എവിടെയാണോ അവിടെ നിന്നും നമ്മൾ ലോഞ്ച് ചെയ്ത ലൊക്കേഷനിലേക്ക്, അല്ലെങ്കിൽ എവിടെ വെച്ചാണോ നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്ത് അല്ലെങ്കിൽ ലോഞ്ച് ചെയ്ത് അതിലേക്ക് ആ ലൊക്കേഷനിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. പിന്നീട് വരുന്ന ബട്ടൺസ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഗിംബൽ കൺട്രോൾ ചെയ്യുന്നതിനാണ്. ഇത് നമ്മൾ റോൾ ചെയ്യുമ്പോൾ നമ്മുടെ ഗിംബൽ മൂവ്മെൻറ്റ്സ് മേളിലേക്കും താഴത്തേക്കും ഗിംബൽസിൻ്റെ മൂവ്മെൻറ്റ്സ് കൺട്രോൾ ചെയ്യുന്നതിനാണ് ഇത് നമുക്ക് എടുത്തിരിക്കുന്നത്. ഇത് എന്ന് പറയാൻ നമുക്ക് ഏത് മോഡിലാണ്, ഇപ്പോൾ ഫോട്ടോയാണെങ്കിലും അല്ലെങ്കിൽ വീഡിയോയിലാണെങ്കിലും റെക്കോർഡ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്നതിനോ വേണ്ടി സിംഗിൾ ബട്ടൺ, അതായത് നമ്മൾ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റെക്കോർഡിംഗ് സ്റ്റാർട്ടാവും. ഈ ഫോട്ടോ മോഡിലാണ് കിടക്കണമെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്കിവിടെ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ സി പോർട്ടുണ്ട്. റിമോട്ട് ചാർജ് ചെയ്യാനായിട്ട് ഈ ഒരു പോർട്ട് യൂസ് ചെയ്ത് നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. പിന്നീട് ഇതിൽ ഉള്ള സവിശേഷത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് മൊബൈലുമായിട്ട് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഫ്ലൈ ആപ്പ് എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷനുമായിട്ട് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഫീച്ചേഴ്സ് നമുക്ക് ഔട്ട്ഡോറിൽ വെച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളോട് വിശദമായിട്ട് നമുക്ക് ഷെയർ ചെയ്യുന്നത് ഞങ്ങളല്ല, ഞങ്ങൾക്കിതിന്
പരിശീലനം നൽകുന്നതിന് വേണ്ടി നമ്മളിത് മേടിച്ച സ്ഥലത്തു നിന്ന് തന്നെ Airytek എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് അതിൻ്റെ നമ്മുടെ സുഹൃത്ത് സിനോ ബാബു അതിനുവേണ്ടി നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ശരിക്കും ഡ്രോൺ മേടിച്ചെന്ന് മാത്രമേ ഉള്ളൂ, നമ്മളിത് എക്സ്പേർട്ടല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ, ഇതിൻ്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഇതിന് നമുക്കൊരു ട്രെയിനിങ് തരുന്നതിനായിട്ട് Airytekൻ്റെ സ്ഥാപനത്തിൽ നിന്നും സിനോ ബാബു നമ്മുടെ ഇവിടെ വരുന്നുണ്ട്. അത് നമുക്ക് ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മുടെ DJIയുടെ ബാറ്ററി ചാർജിങ് ഹബ്ബാണ്. ഇതിനൊരു സവിശേഷത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ 3 ബാറ്ററി നമുക്ക് ഒരേ സമയം ഇതിൽ ചാർജ് ചെയ്തെടുക്കാം. ഇതിനകത്ത് ഇൻപുട്ട് മാത്രമല്ല ഔട്ട്പുട്ട് എടുക്കാനുള്ളൊരു ഓപ്ഷനും കൂടി ഇതിനുണ്ട്. അതായത് നമുക്ക് ഈ ഒരു ചാർജിങ് ഹബ്ബ് നമുക്കൊരു പവർ ബാങ്കായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഈ ഔട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മൊബൈൽസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചാർജ് ചെയ്യുന്നതിനോ പവർ ബാങ്കിൻ്റെ സെയിം ഫീച്ചേഴ്സ് നമുക്ക് ഇതിനകത്ത് ഔട്ട് എടുക്കാവുന്നതാണ്. രണ്ടാമതിന് എടുത്തു പറയേണ്ട സവിശേഷത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 3 ബാറ്ററികൾ നമ്മൾ ഒരേ സമയം ചാർജ് ചെയ്യാൻ വയ്ക്കുന്നു. ചാർജ് ചെയ്യുമ്പോൾ 2 ബാറ്ററികൾക്ക് 20%, മൂന്നാമത്തെ ബാറ്ററിക്ക് 50% ചാർജ് ബാലൻസ് ഉണ്ടെങ്കിൽ 50% ബാലൻസ് ഉള്ള ബാറ്ററി ആയിരിക്കും നമ്മൾ ചാർജ് ചെയ്യാനിടുമ്പോൾ ഫസ്റ്റ് ടൈം ചാർജ് ആവുന്നത്. കാരണം ഇതിൻ്റെ ഒരു സവിശേഷതയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പെട്ടെന്നൊരു ഫ്ലൈ ചെയ്യേണ്ട ആവശ്യം അല്ലെങ്കിൽ നമുക്ക് ബാറ്ററി എടുത്ത് ഉപയോഗിക്കേണ്ട ഒരു ആവശ്യകത വരികയാണെങ്കിൽ പെട്ടെന്ന് ഫുൾ ചാർജ് ആവാനുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത് 50% ബാലൻസ് ഉള്ള ബാറ്ററിയാണ്. അപ്പോൾ ആ ബാറ്ററി ആയിരിക്കും ഫസ്റ്റ് ടൈം അത് ചാർജ് ആവുന്നത്. അതിന് ശേഷം ആ 50% ഉള്ള ബാറ്ററി 100% ആയതിനു ശേഷം ബാക്കിയുള്ള 2 ബാറ്ററികൾ ചാർജ് ആവുള്ളൂ. അപ്പോൾ നമുക്കൊരു കിട്ടുന്ന ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചാർജ് ആവുകയും 50% ഉള്ള ബാറ്ററി ചാർജായി കിട്ടുകയും അതെടുത്ത് നമുക്ക് നമ്മുടെ ഡ്രോണിൽ ഉപയോഗിക്കാൻ സാധിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കണ്ടത് DJIMINI 2 ഫ്ലൈ മോഡ് കോംബോ പാക്കിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് നമ്മൾ DJIMINI 2ൻ്റെ ഔട്ട്ഡോർ നമ്മൾ ഫ്ലൈ ചെയ്യുന്നതിൻ്റെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ എത്രയും പെട്ടെന്ന് ഞങ്ങൾ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആ വീഡിയോയും കയറി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.